അമ്പടാ ആമസോൺ കാട് അടിപൊളി. എൻ്റെ മൊത്തം പാമ്പരികളുണ്ടാ, മലമ്പാമ്പും പണ്ടാരും. ഇതിലെവിടെയാ ശരി പുഴ? എൻ്റെ പൊന്നെ. പിന്നെയും മോനെ ഫിഷിങ്ങിന് സ്നേക്ക് ആയിട്ട് വരാൽപ്പിടുത്തം. ഇതെന്താണ് ശരി? അടിപൊളി. ഇവിടെ ആരുടെ കുഴി കുത്തിയൊക്കെ കിട്ടണമല്ല. എൻ്റെ പുളി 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 കുളമൊക്കെ ഉണ്ട് അവിടെ. അതിലുണ്ടാവട്ടെ ഒരാലക്ക. അയാളിപ്പോ അയാളുടെ കുളത്തിൽ നിന്ന് പിടിച്ച് കഴിഞ്ഞാലേ പട്ടിനെ അഴിച്ചിടും. ഇത് ആദിക്കത്തോട്ടം അടിപൊളി നദിയാണ്. പൊന്നാ ശരി അയ്യോ ശരി കലങ്ങി കിടക്കണേണ്. അയ്യേ ഇവിടെ ജാതിക്കത്തോട്ടം. എന്താണ്? ഏയ് എവിടെയാണ് ഈ പോണത്? ഇവിടെ ശരി അങ്ങോട്ട് വരാനായിട്ടൊരു ഇതുണ്ടാവില്ല. പാടത്തോട്ട് പോണം. ഇതെൻ്റെ പൊന്നോ പുള്ളി എട്ടങ്ങേറ് പടം. അവിടെയൊക്കെ മീനിട്ടാ ശരി. എട്ട നോക്കിയേ അത്. അമ്മോ ഇവിടെ മുട്ടൻ മീനാണ്. പിള്ളേര് പോണേണോ ഇടാൻ? വേണ്ട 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 വേണ്ട. പിള്ളേര് കഷ്ടപ്പെട്ട് വെള്ളത്തിൽ കുടിച്ച് ഈ കുടിയൊക്കെ പോണേ. അവരൊക്കെ അയ്യോ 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 അടിപൊളി. ഇത്ര ഉള്ള വെള്ളം. അയ്യേ എന്നാലും സീനം. ഏയ് ഫിഷിങ്ങിന് വന്നൊക്കെ ആൾക്കാരാണ്. പിന്നില്ലേ നമ്മ പിടിക്കാൻ നോക്കണതാണ് ഏറ്റവും ഇത്. കിട്ടാണ്ടിരിക്കുന്നത് എന്താണെന്ന് പറയാൻ പറ്റില്ല. മോനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി തന്നെ കൊണ്ടുപോകണേ. എൻ്റെ മോനെ കിടക്കാച്ചി സ്ഥലമുണ്ടാ. പിലോപ്പിനെ അങ്ങോട്ട് പൊടി കിട്ടി മോനെ. മോനെ പോലെ പിലോപ്പിനെ കിട്ടി മോനെ. നോക്ക് മോനെ അടിപൊളി. ആണ് അതെ 1/2 കിലോ സീസൺ ഉണ്ടാ. പെടക്കലട ആണ് ഇവനാണ് മോനെ നമ്മുടെ കുട്ട കളിപ്പിക്കണേരുന്നു. കൊള്ളക്കുട്ട ഉള്ളമ്മനെ